അപ്പോൾ നമ്മളൊന്ന് ചിക്കൻ കൊണ്ടൊരു പ്രത്യേക ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകണം, ചിക്കൻ ചുട്ടെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഒന്ന് ആദ്യം നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം, ആദ്യം ഇതിന് കഴുകിയെടുക്കാം. നമ്മൾ ഒരു ചിക്കൻ അങ്ങനെ മുഴുവൻ അങ്ങനെ ചുട്ടെടുക്കാൻ വേണ്ടി പോകണം. ഒരു പ്രത്യേക തരത്തിൽ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ ഒന്ന് ഇതായി പോയി നൂറ് നിൽക്കണേ, കഴുകിയെടുക്കണം. ഇതൊന്നും നമുക്കൊരു ആവശ്യമില്ല കേട്ടോ, നല്ല വൃത്തിയാക്കി എടുക്കണം. ഇത് തൊലി കളയാത്ത ചിക്കനാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിത് തൊലി കളഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. തൊലി കളഞ്ഞാൽ നല്ല പോലെ വൃത്തിയാക്കാൻ പറ്റും. തൊലി ഉണ്ടെങ്കിൽ ശരിക്കും ഈ കൊഴുപ്പൊന്നും നമുക്ക് വൃത്തിയാക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ കോഴിയൊക്കെ നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോരോ വരയൊക്കെ ഇട്ട് ബാക്കി പരിപാടികൾ നമുക്ക് ചെയ്യാം. നമുക്കിതിലൊക്കെ ഓരോ ലൈൻ ഇട്ടെടുക്കാം, നല്ല ആഴത്തിൽ ലൈൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ശരിക്കും മസാലയൊക്കെ ഉള്ളിൽ ഇറങ്ങണം. അതുപോലെ അടുപ്പിച്ചടുപ്പിച്ചിടണം, ഇത് പൊട്ടി പൊളിഞ്ഞൊന്നും പോവില്ല, കാരണം നമ്മൾ അങ്ങനെ അതിന് ചുട്ടെടുക്കാൻ പോകണം. എല്ലാ ഭാഗത്തോട്ട് കാലിലൊക്കെ ഇട്ട് കൊടുക്കണം. ഓക്കെ, ഒരു ഏകദേശം നമ്മൾ എല്ലാ ഭാഗത്തും ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു മസാലയൊക്കെ റെഡി ആക്കി എടുക്കാം. നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം, ഇതിൻ്റെ മസാലയാണ് നമ്മൾ മിക്സ് ചേർക്കാൻ വേണ്ടി പോകണം. ഇച്ചിരി എരിവിരിക്കട്ടെ. കുറച്ച് മല്ലിപ്പൊടി, അതെ ഇതിന് കുറച്ച് കുരുമുളക് പൊടിയാണത്, ഒരൽപ്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി പേസ്റ്റാണത്, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നാരങ്ങ. നല്ല നീരുള്ളതാണെങ്കിൽ പകുതി പിഴിഞ്ഞാൽ മതി, നമ്മളിപ്പോൾ പകുതി പിഴിയുള്ളൂ. നല്ല നീരുള്ള നാരങ്ങയാണത്. ഒരൽപ്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ മിക്സ് ചെയ്ത് നോക്കിയിട്ട് പോരെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എരിവ് ഉപ്പൊക്കെ പോരെങ്കിൽ പിന്നീട് ഒരൽപ്പം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഏകദേശം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരൽപ്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. മതി, വെളിച്ചെണ്ണ ഒഴിച്ചാൽ ശരിക്കും ടേസ്റ്റ് ഉണ്ടാവണമല്ലോ. അപ്പോൾ നമ്മൾ മസാലകളൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഇത് നമ്മുടെ കോഴിയിലേക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് നമ്മുടെ ചിക്കനിൽ ഈ മസാലയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ നല്ലപോലെ മസാല അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ശരിക്കും വെന്ത് വരുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും, ഇല്ലെങ്കിൽ അവിടെ മാത്രം പച്ചക്കിരിക്കും. നല്ലോണം അപ്ലൈ ചെയ്യണം കൂടുതലൊക്കെ. ഇതിനകത്തൊക്കെ അല്പം മസാല ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടേക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. മസാല നല്ലപോലെ എല്ലാവിടെയും അപ്ലൈ ചെയ്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി ഇട്ടാൽ കറക്റ്റായി. ഇത് നമ്മുടെ മീൻ ചുട്ടതിന് മുന്നേ, പക്ഷേ ആ മീനിൻ്റെ റെസിപ്പി അല്ല, അത് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇനി കുറച്ച് മല്ലിയില നമുക്ക് ഇതിനകത്തൊക്കെ ഇട്ട് കൊടുത്താൽ വെന്ത് വരുമ്പോൾ നല്ല മണമുണ്ടാവും. വെറുതെ കാലി സ്ഥലമുള്ളത് ഫില്ല് ചെയ്തെടുക്കാം. അതൊക്കെ അങ്ങനെ കുറച്ച് മേലെ കിടക്കട്ടെ. മതി, നമുക്ക് നമ്മുടെ സംഗതി ഒന്ന് മടക്കിയെടുക്കാം. അതേ മസാല മിക്സ് ചെയ്ത് അതേ ഇലയിൽ തന്നെ നമ്മൾ മടക്കാം. എല്ലാവരും അല്പം വാട്ടി മടക്കിയാൽ നന്നായിരിക്കും, പക്ഷെ നമ്മൾ കുരുന്തിലയായതുകൊണ്ട് വാട്ടേണ്ട കാര്യമില്ല എന്ന് തീരുമാനിച്ചു. നമുക്ക് ഒരു ഇലയും കൂടി വെച്ച് നന്നായി മടക്കിയെടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ സംഗതി വിട്ടു വന്ന പ്രശ്നമാണ്. അലുമിനിയം ഫോയിൽ പേപ്പർ ഒന്ന് ഒഴിഞ്ഞെടുക്കും. ഇനി ഇതെവിടെയും പൂജ സംഭവം അതെ, ഒരു ബോൾ പോലെ ആയിരിക്കും. ഇനി നമുക്ക് ധൈര്യത്തിൽ തൊട്ടെടുക്കാം, എവിടെയും പൂജ. കരിമണ്ണാണത്, നമ്മുടെ നാട്ടിൽ കരിമണ്ണാണ് ഫേമസ്, അതാണ് നമ്മൾ കരിമണ്ണ് തന്നെ എടുത്തത്. അല്പം വെള്ളം കുഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ഇതൊരു വെറൈറ്റി സംഭവമാണ്, അത് സംഭവം
മണ്ണ് നമ്മൾ ലൈറ്റായിട്ട് അതിന് മുകളിൽ കൂടെ തേച്ചിട്ടാണ് ആ ചിക്കനെ ചുട്ടെടുക്കാറ്. നമുക്ക് കരിമണ്ണിന് നമ്മുടെ ചിക്കനിൽ പതുക്കെ വെച്ച് തേക്കാം. ഒരു ഇഞ്ച് കനത്തിൽ അപ്ലൈ ചെയ്യണത്. ഒരുപാട് തേച്ചപ്പോൾ അടുത്ത കാലത്തൊന്നും പോകില്ല, ഒരു ലൈറ്റായിട്ട് ഒരു അര മുക്കാലിഞ്ച് കനത്തിൽ തേച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഒരു പരുവത്തിൽ മണ്ണൊക്കെ വെച്ച് തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. നമുക്ക് തീയൊന്ന് കത്തിച്ചെടുക്കാം. തീയൊന്ന് കത്തിച്ചെടുക്കാം. അത് കർപ്പൂരമാണ്, അത് കർപ്പൂരിട്ട് പെട്ടെന്ന് തീയൊന്ന് പിടിച്ച് കിട്ടും. പെട്ടെന്ന് തീ പിടിക്കും. നമ്മൾ തീ കത്താൻ തുടങ്ങി നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുത്ത് മുകളിൽ നല്ലോണം കത്തിച്ചെടുക്കണം. അതിനെ ഒരു 2 മണിക്കൂർ കത്തട്ടത്. തീ മുഴുവൻ കെടുന്ന വരെ കത്തിയാലേ ശരിക്കും ഇതൊക്കെ ഒന്ന് ഉണങ്ങി മണ്ണൊക്കെ ഉണങ്ങി വെന്ത് വരുള്ളൂ. ഇവരൊക്കെ കത്തിക്കത്തി താഴെ വേണ്ടി മുകളിൽ ഇങ്ങനെ കത്തട്ടെ. തീൻ്റെ അടുത്ത് പോകാൻ പറ്റട്ടോ, ഭയങ്കര ചൂടാണ്. നമ്മളൊരു 1 മണിക്കൂർ മേലെ ഇപ്പോൾ കത്താൻ തുടങ്ങിയിട്ട് ഈ വിറകൊക്കെ ഒന്ന് കത്തിക്കഴിയുമ്പോൾ സംഗതി ശരി, ആ മണ്ണൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. മണ്ണ് ഉണങ്ങലാണ് നമ്മൾ വെന്തു എന്ന് ഒരു സൂചന. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ വിറകൊക്കെ കത്തി തീർന്നിട്ടുണ്ട്. അയ്യോ ഭയങ്കര ചൂടാണ് സംഭവം. പൊട്ടിക്കാം നമുക്ക്. നമുക്ക് ഈ പുല്ലിൽ വെച്ചിട്ട് ഇതിനൊന്ന് പൊട്ടിച്ചെടുക്കാം. ആദ്യം നമുക്ക് തല്ലി പൊട്ടിക്കുന്നില്ല, മണ്ണൊക്കെ നല്ലോണം ഉണങ്ങി കരിഞ്ഞ് പോയി. ഒരു 1.5 മണിക്കൂർ മേലെ നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആയത് നമുക്ക് ഒരു തട്ടിലേക്ക് മാറ്റം. അതിനെ നമുക്കത് ഇലയൊക്കെ കരിഞ്ഞു പോയില്ലേ, അത്ര ചൂടിനകത്ത് കിട്ടിയിരുന്നുള്ളതാണ്. എന്തുകൊണ്ട് നമ്മുടെ ചിക്കൻ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല, നമ്മൾ ആടെ നല്ലപോലെ പൊഴിഞ്ഞിട്ടല്ലോ. അടിപൊളി, എന്താ രസം കാണാൻ തന്നെ അടിപൊളിയല്ലേ. ഇത് ഇതിൻ്റെ ഏലൻ്റെ ഉണ്ടാകുന്നു കരിയില്ല ഉറപ്പല്ലേ. നമുക്ക് ഉള്ളി ഇതൊക്കെ ഒന്ന് ചുറ്റും വെച്ച് കൊടുത്ത് നമുക്ക് ടേസ്റ്റ് നോക്കാം. തക്കാളി സാധനങ്ങളൊക്കെ ഉണ്ട്, ചന്തം നോക്കണ്ട. അപ്പോൾ നമ്മളത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോകണം. ഇത്തിരി നാരങ്ങയൊക്കെ പിഴിയാം. കൃപേഷ അതൊക്കെ പിഴി. രശ്മണ നാരങ്ങ പിഴിഞ്ഞാൽ ശരിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ്. ആ നാരങ്ങയാണ് അതിൻ്റെ ടേസ്റ്റ്. ആ പുളിപ്പും ഇതൊക്കെ കൂടിയിട്ട് അത് കഴുത്തെടുക്കാം അല്ലേ. ആ പഞ്ഞു പോലെ ആയി ശരിക്കും. കഴിക്കും കഴിച്ച് സത്യസന്ധമായിട്ട് പറയണം കേട്ടോ അങ്ങനെ ഉണ്ടെന്ന്. എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ സാഹിത്തേ അതെന്നാ ലക്ഷ്മണൻ പറഞ്ഞു. ലക്ഷ്മണൻ പറഞ്ഞാൽ നമുക്ക് നമ്മളെ പ്രേക്ഷകർ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ ലക്ഷ്മണ അമ്മായി വന്നിട്ടുണ്ട്. ടേസ്റ്റ് എങ്ങനെയുണ്ട്? വെന്ത് അവിടെ ഇരിക്കട്ടെ. ടേസ്റ്റ് എങ്ങനെ? ടേസ്റ്റ് ഉണ്ടോ? ആ ഓക്കെ. അതൊരു പ്രത്യേകതരം റെസിപ്പിയാണ് നമ്മുടെ. എന്താ പറയുക, ഇന്ത്യയിലൊന്നും ഇങ്ങനെ അങ്ങനെ എന്താ പറയുക, അങ്ങനെ പ്രത്യേകിച്ച് കൂടുതൽ ഉണ്ടാക്കുന്ന സംഭവമാണ്. അത് കൂടുതൽ പണിയാണ്, ഇതിന് കൂടുതൽ നേരം വേവിക്കണം, അതാണ് ഒരു പ്രശ്നം. പക്ഷേ സംഗതി ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ചുട്ടെടുക്കുക, അത് ഫോയിൽ പേപ്പറിൽ ചുട്ടെടുക്കുക അതൊന്നുമല്ല, അതിലും വെച്ച് വ്യത്യസ്തമായൊരു എന്താ പറയുക ഒരു ടേസ്റ്റ്.
പിന്നെ കളിമണ്ണിൽ ചുട്ടെടുക്കുന്നതാണ് ശരിക്കും അതിൻ്റെ രീതി. നമ്മുടെ അവിടെ കളിമണ്ണില്ല, നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് കരിമണ്ണാണ്, കരിമണ്ണ് പാലക്കാടിൻ്റെ നെൽപ്പാടങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സംഭവം അവിടെ ഉള്ളു. കഴിക്കി, നിങ്ങൾ ഞാൻ മാത്രമല്ല സംസാരിക്കുള്ളൂ, നിങ്ങൾ നോക്കിയിരിക്കുന്ന കാര്യമല്ലോ, തട്ടിക്കുളൻ കൈ കൈട്ടാം. അപ്പോൾ എന്നാലും ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെയാണ്. കൃപേഷ് അങ്ങനെ ഉണ്ട് ശരിക്കാ, അടിപൊളിയായിരുന്നു സംഭവം, നല്ല ടേസ്റ്റ്, നല്ല സൂപ്പർ ടേസ്റ്റാ. അതങ്ങനെ വെന്ത മസാല കണ്ടല്ലോ, അതാ സൂപ്പർ ടേസ്റ്റ്. അത് നീരാവി ഉള്ളിലിങ്ങനെ നീരാവിയായിട്ടെ മസാല കൂടി വെളിയിൽ വന്നിട്ടുണ്ട്. പൊളി അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ ബാക്കിയുള്ളത്. നെല്ല് മാത്രമേ ഉള്ളൂ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, എല്ലാ ഭാഗവും വന്നിട്ടുണ്ട് എന്നാണ് ശരിക്കും. ഒന്നും കഴിക്കാനൊന്നുമില്ല, ഓരോ പീസ് നമ്മുടെ ക്യാമറമാൻ ബാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊന്നും പറയാനില്ല, നല്ല അടിപൊളി സംഭവമാണ്, പറ്റുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. സമയം നല്ല സമയമെടുക്കും ഇത് വെന്ത് കിട്ടാനായിട്ട്. നമ്മളിപ്പോൾ ഒരു 1.5 മണിക്കൂർ മേലെ ഇതിന് വേവിച്ചു. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയാൽ ഒരു വ്യത്യസ്തമായ ഒരു സംഭവമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ പറയും.